ഈ മരണത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്? എന്റെ ജ്യേഷ്ഠന്മാരും അച്ഛനും ഇതേ സ്ഥലത്ത് വെച്ചാണ് മരിച്ചത്. പ്രേതമാണെന്നും ഏതോ മൃഗമാണെന്നും ഒക്കെ ആളുകൾ പറയുന്നു. സീഡികളായ ഞങ്ങൾക്ക് ഈ പ്രേതകഥകളിലൊന്നും വിശ്വാസമില്ല. അല്ലേ പിള്ളേ? യെസ് സർ. അല്ലേ ഡൊമിനിക്? വിശ്വാസം യെസ് സർ. ഏതായാലും ഞങ്ങൾ ഈ കേസ് അന്വേഷണത്തിന് വന്നവരാണെന്ന് ആരെയും അറിയിക്കരുത്. ഏയ്, ഞാൻ പറയില്ല. അതൊക്കെ ശരിപ്പെടുത്തിക്കോളാം. പെങ്ങളുടെ ഭർത്താവാണെന്നോ സുഖത്താണെന്നോ അങ്ങനെയൊക്കെ പറയട്ടെ. മതി
കൊച്ചുമേനോട് എത്തിക്കഴിഞ്ഞു, ഇങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. ഓ ശരി, ഞാനിപ്പോ തന്നെ കാണാം. ഓക്കെ ചെങ്കുമേ, ഞാൻ കൊച്ചുമേനോട് വരുന്നുണ്ട്. താൻ ബെല്ലടിച്ച് തൊഴിലാളിയൊക്കെ വെച്ച് കൂട്ടി വന്നാൽ ഉടനെ നമുക്ക് സ്വീകരിക്കാം. ആരും ബുക്കിംഗ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ചങ്ങുനി കാര്യം ബംഗ്ലാവിൽ ചെന്ന് കാണിച്ചു കൊടുത്തു വൃത്തിയാണ്. എന്റെ പൊന്ന് സാറേ, എന്തായാലും ആ ബംഗ്ലാവിനേക്ക് ചങ്ങുന്നിയില്ല, മരിക്കാൻ ചങ്ങുന്നിക്കും പേടിയാ. ആ എന്ന് പറഞ്ഞാൽ പറ്റും. പിന്നെ കൊച്ചുമുതലാളിക്ക് ആഹാരമൊക്കെ പാകം ചെയ്ത് കൊടുക്കുന്ന ആരാ? താൻ കാര്യം വിളിച്ചിട്ട് വേഗം ബംഗ്ലാവിൽ എത്തിച്ചേക്കും. എന്റെ സാറേ, അദ്ദേഹം മരിക്കാൻ തന്നെയാണോ വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്തിച്ചേക്കും. ഈശ്വര വിധി പോലെ നടക്കും. ഈ നിൽക്കുന്നതെല്ലാം നമ്മുടെ എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ്. നിങ്ങൾക്ക് കൊച്ചുമുതലാളിയെ മനസ്സിലായോ? എന്റെ ജ്യേഷ്ഠന്റെ മരണത്തിന്റെ മണം മാറുന്നതിന് മുൻപ് ഞാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. മുതലാളി ഈ എസ്റ്റേറ്റിൽ താമസിക്കരുത്, ആ പ്രേതം അങ്ങയെ കൊല്ലും. എന്ത് പ്രേതം, അങ്ങനെ ഭയക്കാൻ ഒക്കുമോ? വായിൽ കൂടെ തീവിറക്കുന്നൊരു മൃഗം ഈ കാട്ടിലുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ആ മൃഗം തന്നെയാണ് മൂന്ന് മുതലാളിയെ കൊന്നത്. അതിന്റെ കാൽപ്പാടുകൾ ഞങ്ങൾ ശവത്തിനെടുത്തു കണ്ടു സാർ. കഴുത്തിന് പിടിച്ചാണ് കൊന്നത്. ശരി, എന്തുമാകട്ടെ, ഈ എസ്റ്റേറ്റിന് ഞാനല്ലാതൊരു അവകാശിയില്ല. നിങ്ങൾ എന്നെ സഹായിക്കണം. ഇത് എന്റെ ഒരു സുഹൃത്താണ്, മിസ്റ്റർ രമേശ്. കുറെ ദിവസം ഇവരെല്ലാം എന്റെ കൂടെ കാണും. നമുക്ക് ബംഗ്ലാവിലേക്ക് പോകാം. ഇത് മിസ്റ്റർ മുകുന്ദന്റെ ഫോട്ടോ അല്ലേ? ഈ എസ്റ്റേറ്റിലുള്ളവർക്കെല്ലാം വളരെ സ്നേഹവും ബഹുമാനവുമുള്ള ഒരാളായിരുന്നു മുകുന്ദൻ മുതലാളി. മിസ്റ്റർ വിജയൻ, താങ്കൾ ഈ റൂമിൽ വന്നതിന് ശേഷം ആകെ തകർന്നിരിക്കുന്നല്ലോ. ഇല്ല, ഒന്നുമില്ല. എന്റെ മനസ്സ് കുറച്ചു നേരത്തേക്ക് എന്റെ ജ്യേഷ്ഠന്മാരുടെയും അച്ഛന്റെയും പിന്നാലെ പോയി. ഇതാരുടെ ഫോട്ടോയാണ്? കൈലാസനാഥൻ. അദ്ദേഹമാണ് ആദ്യമായി ഈ പ്രദേശത്ത് വന്നത്, ഈ എസ്റ്റേറ്റ് തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഇന്നും ഈ എസ്റ്റേറ്റ് അറിയപ്പെടുന്നത്. അദ്ദേഹം ആരായിരുന്നു എന്നും എങ്ങനെ മരിച്ചു എന്നും നിങ്ങൾ അറിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം ഇവിടെ നിൽക്കുകയില്ല. മിസ്റ്റർ നിങ്ങൾ പറഞ്ഞു തീർക്കണം. ഉഗ്രപ്രതാപിയും ദുർഗുണസമ്പന്നനുമായ കൈലാസനാഥന്റെ ഈ ബംഗ്ലാവിൽ നടക്കാത്തതായി ഒന്നും തന്നെയില്ല. ഇദ്ദേഹവും അപകടത്തിലാണോ മരിച്ചത്? പറയാം. അന്നൊരു ദിവസം, കൈലാസനാഥന്റെ പിറന്നാൾ ദിവസം, ഈ ബംഗ്ലാവിന്റെ മുറ്റത്ത് കാട്ടരയന്മാരുടെ ഒരു നൃത്തം നടത്തി. അദ്ദേഹം ആ നൃത്തം കണ്ട് മയങ്ങിയിരിക്കുന്ന സമയത്ത് I'm not afraid.
മുൻപിൽ നിന്ന് നൃത്തം ചെയ്ത് ആ പെൺകുട്ടി ഏതാടാ? വള്ളി എന്ന് പേരുള്ള ഒരു അരേത്തിയാണ്. അവളുടെ നൃത്തം ഗംഭീരമായിട്ടുണ്ട്. അവൾക്ക് പ്രത്യേകമായ ഒരു സമ്മാനം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കും. നീ അവളെ കൂട്ടിക്കൊണ്ട് എന്റെ മുറിയിലേക്ക് വരൂ. ബാക്കിയുള്ളവർക്ക് വേണ്ടതൊക്കെ കൊടുത്ത് പറഞ്ഞയക്കും. വള്ളി, നിന്റെ നൃത്തം എന്നെ വളരെയേറെ സന്തോഷിപ്പിച്ചിരിക്കുന്നു. ദാ ഈ സമ്മാനം സ്വീകരിക്കൂ. നീ എത്ര മനോഹരിയായിരിക്കുന്നു. ഒന്നുമില്ല വള്ളി, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു. നാളെ രാവിലെ നിന്നെ വീട്ടിൽ കൊണ്ടുവിട്ടേക്കാം. നീ അങ്ങനെ രക്ഷപ്പെട്ടു. എത്ര രൂപ വേണമെങ്കിലും ഞാൻ കൈലാസനാഥനെ കൊന്ന ശ്രീവള്ളിയുടെ പ്രേതം തന്നെയാണ് അഗ്നിമൃഗത്തിന്റെ രൂപത്തിൽ ഇപ്പോഴും ഈ ബംഗ്ലാവിൽ താമസിക്കാൻ വരുന്ന എല്ലാ അവകാശികളെയും കൊല്ലുന്നു. ഓഹോ, എന്താ വിജയൻ, ദേവാന്റെ കഥ കേട്ട് ഭയപ്പെട്ടു പോയോ? ചേച്ചേ, എനിക്കതിലൊന്നും വിശ്വാസമില്ല. സമാധാനമായിരിക്കും, എല്ലാം ശരിയാണ്. പോയി കുറച്ചു നേരം വിശ്രമിക്കും. താനൊരു പേടി കുടന തന്നെ കൊണ്ട് ഈ സേഡി ഉദ്യോഗത്തിലൊന്നും പറ്റത്തില്ല. ഞാൻ ഈ പേടിയൊക്കെ കാണിക്കുന്നത് ഒരു കോമഡിക്ക് വേണ്ടിയല്ലേ.
ചങ്ങനാശ്ശേരിയുടെ കള്ളനോട്ട് കേസ് പിടിക്കാൻ ചങ്ങനാശ്ശേരി പള്ളിയിലെ സിമിത്തേരി ഒരു കല്ലറയ്ക്കകത്ത് 3 ദിവസം ഇരുന്നവനായി ഈ ഡൊമിനിക്ക് ചങ്ങനാശ്ശേരിയിലേക്ക് കള്ളനോട്ടടിക്കുന്നത് ചത്ത് കഴിഞ്ഞതിന് ശേഷമാണോ? ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. കള്ളനോട്ട് ആരെങ്കിലും അടിക്കുവോ? നല്ല നോട്ടല്ലേ അടിക്കുള്ളൂ. എന്നാലും താങ്കൾ പേടിക്കൊള്ളില്ല. ഇല്ല, തുറക്കത്തില്ല. എന്നെ കടിക്കും, കടുവാരെ കടിക്കും, എന്നെ കടിക്കും. എന്റെ പിന്നെ കടുവ പിടിച്ചു കൊന്നു. അയ്യോ, ഇനി ഞാൻ അവളെ ചെന്ന് വീട്ടുകാരത്തോടെ എന്ത് പറയും? അയ്യോ പിള്ളേ, നമ്മളെ പിള്ളേരെ കടുവ പിടിച്ചു. കടുവ പിടിച്ചു എന്റെ പൊന്നു സാറേ, പാവത്തോട്ട് പോകരുത് സാറേ, എന്റെ സാറേ പോകരുത്. അയ്യോ പിള്ളേ, പിള്ളേ എഴുന്നേക്കും. ചത്ത കടുവയാണ് ചപ്പിന്ന് വെച്ചിരിക്കല്ലേ. ഞാൻ അകത്ത് വന്നപ്പോ ഇതിന് ജീവൻ ഉണ്ടായിരുന്നു. ഞാനോ മറ്റോ കൊന്നതായിരിക്കും. എന്താ തന്റെ കൈ രക്തം? ഞാൻ പേടിച്ച് ഇതിനെ കയറി പിടിച്ചപ്പോ പിന്നെ പല്ലി കൊണ്ട് കൈ കീറി രക്തം വന്നതായിരുന്നു. വരും പോകാം. ഇടവേളെ ഇതിന്റെ വായ്പ ക്ലീൻ ചെയ്ത് ദ്രോഹി താഴെ എന്നെ മുറിക്കത്തിന് കാണാൻ. ഞാൻ ഈ കടവ് പറഞ്ഞിട്ടേക്ക് ഈ കടുവ എന്നെ കടിച്ച് കൊന്നേ. ഏതോ ഇത് ജീവനുള്ള കടുവയല്ല, താറ പറഞ്ഞത് ടഫി എന്ന് വെച്ചിരിക്കുക. ഇതോ ഈ സമയത്ത് നീ ഇങ്ങനെ കരഞ്ഞാലോ? എന്താ ഇത്? എന്തിനാ അവരെ വിളിക്കുന്നത്? ഇവർക്ക് രാത്രിയിൽ ഇങ്ങനെ കൂടെ കൂടെ വരാറുണ്ട്. അമസ്മാരം വെറുതെ ഇങ്ങനെ നിലവിളിച്ച് മനുഷ്യ ഉപദ്രവിക്കുന്ന എന്തിനാ? ഇവിടെ തുറയിക്കുള്ളു. ഓ നടക്കുമായിരുന്നു. താൻ എവിടെ പോയിരുന്നു? കരയാതെ കരയാതെ
അയ്യോ പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് എന്നെയും പിള്ളേരെ രക്ഷിക്കണേ, എന്നെയും ഡൊമിനിക്കിനെയും രാമരാമരാമരാമരാമരാമര രക്ഷിക്കണേ. അയ്യോ അയ്യോ പിള്ളേ, എന്തോ ആ കഥ നടക്കേ ഡൊമിനിക്കെ, ആ കഥ നടച്ച് എന്റെ പൊന്നു പിള്ളേ അല്ലേ ആ കഥ നടച്ച് ഡൊമിനിക്കെ, എന്തോ ആ കഥ നടച്ചേ എന്നെ പിടിക്കണേ പിള്ളേ, എന്നെ പിടിക്കണേ. വരൂ പുറത്തേക്ക് പോയിട്ട് വരാം. യെസ് സർ. നമുക്ക് പോണ്ട, നമുക്ക് വലിഞ്ഞളയാം. ഏ നീയോ, നീ എന്തിനിവിടെ വന്നു? സത്യം പറ, സത്യം പറഞ്ഞില്ലെങ്കിൽ വെടിവെച്ച് കൊന്നുകളായി. അയ്യോ സാർത്ഥ്യാനിയാണ് എന്റെ പൊന്നേ മാനെ, ഞങ്ങളെ രക്ഷിക്കണേ. നീയാ മര്യാദയ്ക്ക് സത്യം പറഞ്ഞില്ലെങ്കിൽ രണ്ടിനെയും ചുട്ടുകളയും. സത്യം പറയാമേ, എന്റെ ആങ്ങളെ ഭക്ഷണം കിടന്ന് ചാകാറായി. അവന് ചോറും കൊണ്ടുവന്നതാണ്. അവൻ ആ മലയിലായിരിക്കുന്ന രാത്രി ചോറും കൊണ്ടുവന്നോ കാട്ടിൽ? എടാ സത്യം പറയുന്നുണ്ടോ ഇല്ലേ? അയ്യോ കല്ലല്ലേ മനു, നേരാണേ പറഞ്ഞത്. അവനൊരു കൊലക്കേസ് പ്രതിയായിട്ട് ഒളിച്ചു താമസിക്കുക. അവന് ഞങ്ങളല്ലാതെ വേറെ ആരും ഇല്ല ഏമാനെ. ശരി, നിങ്ങൾ പറയുന്ന സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചോറ് കൊണ്ട് കൊടുത്തോളെ. ഓ നിൽക്കാൻ, ഞാനിവിടെ നിൽക്കുന്ന കാര്യം മിണ്ടിപ്പോരു. നിങ്ങൾ ഇന്നലെ പറഞ്ഞല്ലോ
കുളിക്കാൻ നല്ല അരുവിയുണ്ടെന്ന്. ഉണ്ടല്ലോ, നല്ല ദേശികൻ വെള്ളമാണ്. ഇവിടെ അടുത്തു തന്നെ നമ്മുടെ ബംഗാളിന്റെ മുൻവശത്ത് ഇറങ്ങി അല്പം തെക്കോട്ട് നടന്നാൽ മതി. അപ്പോ ഞാൻ വീട്ടിലേക്കൊന്ന് ചെന്നിട്ട് ഇപ്പൊ ഇനി വരാം. ശരി. കൊച്ചു മുതലാളി കുളിക്കാൻ ഇറങ്ങിയിരിക്കുന്ന നല്ല സമയമാണ്. ഇതൊന്നും അവന് കൊണ്ടുപോയി കൊടുത്തേച്ച് വായേ. കാർത്യായനി, നീ എന്നെ കൊലക്ക് കൊടുക്കാതെ അടങ്ങിയല്ലേ അല്ലേ? ഇതെങ്ങാനും കൊച്ചു മുതലാളി അറിഞ്ഞാൽ അവന് പുറത്തേക്ക് ഇട്ടുകൊണ്ട് പോകാൻ എന്തെങ്കിലും കിട്ടിയാൽ എവിടെങ്കിലും പോയി വല്ല കൂലിവേലയും ചെയ്ത് ജീവിച്ചോളും. നമ്മുടെ തലേന്ന് ദുരിതം തീരുകയും ചെയ്യും. എന്റെ കണ്ണല്ലേ, ഒന്ന് കൊണ്ടുപോയി കൊടുത്താ. ചെന്നാട്ടോ. എന്റെ ഡൊമിനിക്ക്, ഈ കേസൊന്ന് കണ്ടുപിടിച്ചിട്ട് വീട്ടിൽ ചെന്ന് പറ്റിയാ മതിയായിരുന്നു. എന്റെ ഭാര്യയുടെ മുഖം തന്നെ ഞാൻ മറന്നുപോയി. എന്റെ ഭാര്യയുടെ മുഖം കണ്ടില്ലെങ്കിലും എന്റെ ജീവൻ അവളെ കൊണ്ട് നേപ്പിച്ചാ മതിയായിരുന്നു. അളിയ, തോക്കില്ലാതെ ഈ കാട്ടിക്കുള്ള യാത്ര അപകടമാണ്. ഇങ്ങനെ ഒരു ഭീരുവായി പോയത്. ഈ കാട്ടുമൃഗം കാട്ടുമൃഗം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് കാട്ടുമൃഗമല്ല. മനുഷ്യർക്ക് പലതും അതിനെ കണ്ട് പഠിക്കാനുണ്ട്. ഞാൻ ഇതിനെ പറ്റി ഒരു തീസിസ് എഴുതിക്കൊണ്ടിരിക്കും. നമ്പർ വൺ, നമ്മൾ കാട്ടുമൃഗത്തിനെ കണ്ടാൽ കാട്ടുമൃഗമാണെന്ന് വിശ്വസിക്കണം. ഇതാ ഒരാന വരുന്നു. താൻ ഇത്ര ഭീരുവായി പോയല്ലോ. ഒരാന വരുന്നു എന്ന് വിശ്വസിക്കുക, മുഖത്തോട് മുഖം നോക്കുക, കണ്ണു പറിക്കരുത്. ആന അതിന്റെ പാട്ടിന് പോകുന്നു. അപ്പൊ അളിയ, ഒരു കുഴിയാന വന്നാലോ? തമാശ പറയുന്നു. അപ്പൊ അളിയ, പിള്ളേച്ച ഇപ്പൊ ഒരു കടുവ ഇങ്ങോട്ട് വരികയാണെന്ന് വിചാരിക്കാം. ആ ചൈതനെ പറ്റി ഞാൻ എന്റെ തീസിസിൽ 25 ഖണ്ഡികയിൽ എഴുതിയിട്ടുണ്ട്. എന്താണ്? അഥവാ ഒരു കടുവ വന്നിരിക്കട്ടെ, നമ്മുടെ കടുവയാണെന്ന് വിശ്വസിക്കരുത്, വെറും പട്ടിയാണെന്ന് വിചാരിച്ചേക്കണം. അത് നാണിച്ച് റോഡിന്റെ ഒരു അരികിൽ കൂടെ ഒന്നും ചെയ്യത്തില്ലേ. ഇനിയിപ്പോ യഥാർത്ഥത്തിൽ ഒരു കരട് തന്നെ വന്നിരിക്കട്ടെ. എന്ത് ചെയ്യും? നമ്മൾ ശ്വാസം പിടിക്കുക, അങ്ങനെ കിടക്കണം. കരടി വന്ന് ആ പാടൊക്കെ ഒന്ന് മണപ്പിച്ചു പോകും. നമ്മൾ മരിച്ചു എന്ന് വിചാരിച്ചേ കരടി ഒരു പോകും. അളിയ, കരടി വരുന്നു. അളിയ, ജീവനുള്ള കടയിൽ കരടി വരുന്നു. അയ്യോ അയ്യോ പറഞ്ഞു കൊടുക്ക. ഡൊമിനിക്ക്, ശ്വാസം പിടിച്ചോ, പേടിക്കാനൊന്നുമില്ല. ഞാൻ എന്റെ തീസിസ് എഴുതിയിട്ടുണ്ട്, ചുമ്മാ ശ്വാസം പിടിച്ച് കിടന്നോ. എന്റെ പൊന്നു കരടി, ഞാൻ വെറുതെ പറഞ്ഞോ. അയ്യോ, എവിടുന്നാ ഈ വെള്ളം വരുന്നത്? അയ്യോ, ഞാൻ വിളിക്കല. അയ്യോ, ഞാൻ ഒന്ന് കഴിഞ്ഞു. രണ്ട് കിട്ടി രണ്ട് കഴിഞ്ഞു. അയ്യോ, ഞാൻ വിളിക്കല. അയ്യോ, ഹലോ.
ഞാൻ വിചാരിച്ചു യക്ഷിയാണെന്ന്. യക്ഷിയാണ് മനുഷ്യന്റെ ചോര കുടിക്കുന്ന യക്ഷി. യക്ഷിയുടെ സൗന്ദര്യമുണ്ടെന്നുള്ളത് തീർച്ചയാണ്, സ്വഭാവം അറിയില്ല. സ്വഭാവവും അത്ര നല്ലതല്ല. പേരെന്താണ്? ഭാനുമതി. പേരെന്താണ്? വിജയ്. കുറച്ചു മുമ്പ് ആ ആറ്റിൽ കുളിച്ചത് ഭാനുമതിയല്ലേ? അതെ. ഭാനുമതി നന്നായി പാടും. നന്നായിട്ടാണോ എന്നറിയില്ല, പാടും. പുഴയിൽ നിന്ന് കാട്ടിലേക്ക് ഓടി ഒളിച്ചതെന്ത്? നാണം കൊണ്ട്. ഇനി മുതൽ ഭാനുമതി കുളിക്കാൻ പോകുന്ന സമയം നോക്കി ഞാൻ വരും. എന്തിനെ? നാണിക്കുന്നത് കാണാൻ. ആകട്ടെ, ഭാനു എന്നെ അറിയുമോ? അറിയാം, എസ്റ്റേറ്റിലെ മുതലാളി. ആര് പറഞ്ഞു? എന്റെ സഹോദരൻ ജയപാലൻ. ഓ, ജയപാലന്റെ സഹോദരിയാണോ? അപ്പോൾ നമുക്ക് എന്നും കാണാമല്ലോ. എന്തിനാണ് കാണുന്നത്? ഒറ്റ നോട്ടത്തിൽ തന്നെ ഭാനുവിനോട് എനിക്ക് ഇഷ്ടം തോന്നും. ഇപ്പോൾ കൂടുതൽ ഇഷ്ടം തോന്നും. ഞാൻ പോട്ടെ. അതാരാ ഓടുന്നത്? ആ ചെരുപ്പെടുത്തവനാണോ? അവന്റെ കയ്യിൽ ഏതാണ്ടുണ്ടല്ലോ. ഇടൂ, താൻ അതിനെ വെക്കുള്ളൂ, ഞങ്ങൾ ഇതിരെ വരാം. വാ, അറിയാതെ നോക്കൂ.
am sorry, sir. It's all right. അബദ്ധം പറ്റിപ്പോയാണ് സാറിന്, ശരീരത്തിന് വല്ല കുഴപ്പവും? സാറിന്റെ ഒരു പിടിച്ചിൽ നടത്തിയ എഫക്ട് ഉണ്ട്. സാറെങ്ങനെ ഇവിടെ വന്നു? അതെന്തൊരു ചോദ്യമാണ്! നിങ്ങളെ മാത്രം കാട്ടിലേക്ക് അയച്ചിട്ട് ഞാൻ വീട്ടിലിരിക്കുന്നു. ഞാനും കുട്ടമ്പിള്ളയും ഇന്നലെ തന്നെ ഇവിടെ എത്തി. നീയാണ് ഓടിയത്? നീ അല്ലേ കുഴപ്പമില്ല ഉണ്ടാക്കിയത്? സാർ, ഒരു പുതിയ സംഭവം ഉണ്ടായി. നമ്മുടെ വിജയന്റെ ചെരുപ്പുകൾ കുളിക്കിടവിൽ വെച്ച് കാണാതായി. അതെക്കുറിച്ച് നമുക്ക് ആ ബംഗ്ലാവിൽ പോയി ഒന്ന് അന്വേഷിച്ചാലെന്താ? ഞാൻ ഇവിടെയുള്ള കാര്യം തൽക്കാലം ആരും അറിയരുത്. ഈ കാട്ടിൽ തന്നെ താമസിച്ച് ചില രഹസ്യങ്ങൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രി ഒരു അസാധാരണമായ മൃഗത്തിന്റെ ശബ്ദം ഞാൻ കേട്ടു. ശരിയാണ് സാർ, ഞാനും കേട്ടു. നമ്മുടെ എസ്റ്റേറ്റിന്റെ പ്ലാൻ ചെയ്തിട്ടുള്ള ഏരിയ അവിടെ കൊണ്ട് അവസാനിക്കുക. അതാ ആ കാണുന്ന സ്ഥലങ്ങളൊക്കെ? അതും നമുക്കുള്ളത് തന്നെ. മൊത്തം 10,000 ഏക്കർ. അതിൽ 1,000 ഏക്കർ തേയില, 200 ഏക്കർ മറ്റ് കൃഷികൾ. അതാ ആ മലയിൽ കുറെ കൃഷി ഇറക്കിയിട്ടുണ്ടല്ലോ. അതും നമ്മുടെ സ്ഥലം തന്നെ. പക്ഷേ കാട്ടുവാസികൾ കൃഷി ഇറക്കിയിരിക്കുക. നമ്മൾ ആരും ഇതിനപ്പുറം പോകാറില്ല. ആനയും കടുവയും ധാരാളമുണ്ട്. ജയപാലിന്റെ സഹോദരിയെ ഞാൻ ഇന്നലെ പരിചയപ്പെട്ടു. അവൾ എന്നോട് പറഞ്ഞു. എവിടെ പോയിട്ട് വരുന്നു ഭാനു? ഒരു കൂട്ടുകാരിയെ കാണാൻ. അനുജത്തി നന്നായി പാടും, ഞാൻ ഇന്നലെ കേട്ടു. ഞാനിവിടമൊക്കെ ഒന്ന് കാണാൻ ഇറങ്ങിയതാണ് ഭാനു. ഞങ്ങൾ പോകട്ടെ. പറഞ്ഞതുപോലെ ആറ്റിന്റെ കരയിലെത്താം. അവൻ അവിടെ കുളിക്കാൻ വരും. എങ്ങനെയെങ്കിലും വിജയനെ സന്ധ്യയാകും വരെ അവിടെയൊക്കെ നിർത്തണം. എന്താ ഒന്നും മിണ്ടാത്തത്? പോകാം. പ്രേമം.
സ്ത്രീപുരുഷ പ്രേമം ഭൂമിയുള്ള കാലം വരെയും കൂവിടുന്ന ലോലവികാരം പ്രേമം സ്ത്രീപുരുഷ പ്രേമം ഭൂമിയുള്ള കാലം വരെയും കൂവിടുന്ന ലോലവികാരം ആരെയും ആരാധകരാക്കും അതിൻ്റെ ഹംസഗാനം ആരെയും തൃപ്പാദദാസരാക്കും അതിൻ്റെ ചുണ്ടിലെ മന്ദഹാസം ആ ഗാനം ഞാൻ കേട്ടു ആ മന്ദഹാസം ഞാൻ കണ്ടു മന്ത്രവാദം ആയിരം സ്വർഗങ്ങൾ തീർത്തുതരും അതിൻ്റെ കയ്യിലെ പാനപാത്രം ആ മന്ത്രം ഞാൻ കേട്ടു ആ പാനപാത്രം ഞാൻ കണ്ടു പ്രേമം സ്ത്രീ പുരുഷ പ്രേമം കാലം വരെയും കൂവിടുന്ന ലോലവികാരം പ്രേമം എന്താ പെണ്ണെ നീ ഇത്ര ചിരിക്കുന്നത് പാട്ട് കേട്ട് അറിയാതെ ചിരിച്ചുപോയി ആ പേര് ഭാനു എന്നല്ലേ അല്ല രംഭ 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 സ്വർഗത്തിലെ സുന്ദരിയാണ് ഇപ്പോൾ ഭൂമിയിലേക്ക് എഴുന്നള്ളാൻ കാരണം ദേവേന്ദ്രൻ ഭൂമിയിലാണെന്ന് അറിഞ്ഞു എന്നിട്ട് ഇന്ദ്രനെ കണ്ടു കണ്ടു ഇഷ്ടപ്പെട്ടു കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു രംഭ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ ജന്മത്തിലേ ഇഷ്ടപ്പെട്ടു എന്റെ ഭാഗ്യദോഷം അങ്ങനെ പറയരുത് ഒരു കാര്യം ചോദിക്കട്ടെ ചോദിച്ചോളൂ കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ല കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ല എങ്കിൽ വേഗം ബംഗ്ലാവിൽ നിന്നും പോയിക്കൊള്ളൂ കഴിഞ്ഞതും വേഗം ഈ എസ്റ്റേറ്റിൽ നിന്നും പോയിക്കൊള്ളൂ ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നെങ്കിൽ ആനുവിനും പ്രേതത്തെ ഭയമാണ് എനിക്ക് എന്നെ തന്നെ ഭയമാണ് ഞാൻ പറയാനുള്ളത് പറഞ്ഞു കൂടുതലൊന്നും ചോദിക്കണ്ട സന്ധ്യയ്ക്ക് മുമ്പ് എസ്റ്റേറ്റിലേക്ക് പോകണം എന്താണ് ഇങ്ങനെ പറയുന്നത് ഒന്നും ചോദിക്കണ്ട വേഗം പോയാൽ മതി ഞാൻ എന്റെ ഭാനുവിനെ കണ്ടുകൊണ്ട് നീ പോയാൽ തന്നെ സ്വപ്നത്തിൽ കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പോവുകയാണ് ഭാനു ഭാനു വിജയൻ കുളിക്കാൻ പോയിട്ട് കാണുന്നില്ലല്ലോ എനിക്ക് മനസ്സിലായി ഒറ്റയ്ക്ക് ഒരു കുളി സോപ്പ് തേക്കുള്ള കുളിയല്ലേ അത് നേരത്തെ എനിക്ക് പിടിക്കട്ടെ ശമുണ്ണി ഞങ്ങൾ പോയിട്ട് ഇപ്പൊ വന്നേക്കാം പിള്ളേ വരൂ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്
നീ ശബ്ദിക്കൻ വീട്ടിലേക്ക് പോകാനാണ് പറഞ്ഞത്. നല്ല മനുഷ്യൻ. തടിയായിരുന്നു ജീവനുള്ള തടി. താൻ കാലെടുത്ത് വെച്ച് പണിഞ്ഞതാ. ഞാൻ നേരത്തെ തുണി അറിയാതെ കേറിപ്പോയതാ. എന്നെ വിട്ടേച്ച് താൻ ഓടിയവരല്ലയോ? അതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നോ? എന്നെ ഒന്ന് ഇറക്കിക്കേണ്ട. അവിടെ തന്നെ ഇരുന്നോ? എന്റെ പൊന്നലിയല്ലേ. ഇരുന്നോ ഇരുന്നോ. പിള്ളേ പിള്ളേ, ഈ മുടിഞ്ഞ പിള്ളേ എവിടെ പോയി? എന്നെ ആ ചെരുപ്പെടുത്ത് വെച്ച് പേടിപ്പിച്ചില്ലയോ? പിള്ളേ അത് കണ്ടോ? വിജയൻ സാറിനെ കൊന്നു. എന്ത്? ഞാൻ ഇവിടെ ഉണ്ട്.
ഇതാ കൊലപ്പുള്ളിയല്ലേ മിസ്റ്റർ രമേശൻ എന്താണിത് ഇത് ആരാണ് ഇയാള് ആ കൈലാസം എസ്റ്റേറ്റിലെ ബട്ട്ലറുടെ അളിയനാണ് ഇയാൾ ഒരു ഭീകര മൃഗം പിന്തുടർന്നതും ചാടി വീണ് കടിച്ചു കൊല്ലുന്നതും ഞാൻ കണ്ടു ഞാൻ നിറയൊഴിച്ചു പക്ഷെ മൃഗം കടന്നു കളഞ്ഞു സാർ ഇത് വിജയനായിരിക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത് ഈ ആളിട്ടിരിക്കുന്ന ഡ്രസ് എന്റേതാണല്ലോ അലക്കാൻ ഇട്ടിരുന്നത് ഓഹോ അങ്ങനെയും ഒരു കഥയുണ്ടോ അവൻ പുറത്തെവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി ഹേമാന്റെ ഒരു ഷർട്ടും പാന്റും എടുത്തു കൊടുത്തു പോയി ഇങ്ങനെയൊന്നും മരമൊന്നും വിചാരിച്ചിട്ട് നല്ല കൊച്ചു മുതലാളി പരിധികളെ മോഷ്ടിച്ച് മോഷ്ടിച്ച് കൊച്ചു മുതലാളിയുടെ ഉടുപ്പും തുണിയും വരെ മോഷ്ടിച്ചു തുടങ്ങി ആർക്കറിയാം ഇവന്മാരൊക്കെ ചേർന്നാണോ ഈ എസ്റ്റേറ്റിലെ കൊലപാതകങ്ങളൊക്കെ നടക്കുന്നതെന്ന് ഞാൻ തെളിയിക്കാ ഹേമാൻ അവനെ ഉപദ്രവിക്കരുത് അവൻ പൊയ്ക്കോട്ടെ ഏതായാലും ഈ എസ്റ്റേറ്റിൽ നടന്ന കൊലപാതകങ്ങളുടെ പിന്നിൽ ഒരു മൃഗമുണ്ടെന്നുള്ള കാര്യം സത്യമാണ് ഓഫ് കോഴ്സ് അത് ഈ കാടുകളിൽ തന്നെ ഉണ്ടെന്നുള്ളതിന് ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് വിജയന്റെ ഗന്ധം പിടിച്ചാണ് ആ മൃഗം അദ്ദേഹത്തിന്റെ ഷർട്ടിലെ കൊന്നത് മിസ്റ്റർ വിജയന്റെ ജീവന് ഏത് സമയത്തും അപകടം സംഭവിക്കാമെന്ന് ഈ കൊലപ്പുള്ളിയുടെ മരണം തെളിയിക്കുന്നു എന്റെ ഗുരുവായൂരപ്പ ഇതെന്തൊരു അതിശയമപ്പ മിസ്റ്റർ ജയബാലൻ നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട് സാർ പറയണം എന്ത് സഹായം വേണം ഒന്ന് രണ്ട് വേട്ടക്കാരെ എത്തിച്ചു തരണം നാളെ ഈ കാടുകളിലൊക്കെ ഒന്ന് തിരയണം ശരി സാർ നിങ്ങളുടെ കുന്ത എന്നെന്റെ കരുത്ത കെട്ടിയോ അന്ന് തുടങ്ങി ഓർവുള്ള കണ്ണീരെങ്കിലും പൊളിക്കാറ്റില്ല ഇടി കാർത്തിയാനി നീ കളകട ചേച്ചി മാറി കിടന്ന് ഉറങ്ങുന്നുണ്ടോ എന്റെ ദൈവമേ വല്ല കരടിയോ കാട്ടുപോത്തോ വന്ന് ഈ മനുഷ്യന്റെ അടുത്ത് തന്നെ അങ്ങ് കൊണ്ടുപോണേ നീ വാലടക്കിയല്ലേ ഇല്ലേ എന്നാ വേണ്ട എന്നെ ആരും പിടിച്ചോണ്ട് പോകുമൊന്നുമില്ല തൊപ്പി മാത്രമല്ല തന്റെ കാത് കുണുക്ക് പിടിക്കും മണത്ത് മണത്ത് വന്നിരിക്കുന്നു വേണ്ട വേണ്ട കട്ടിലെങ്ങാനും പോയി കടന്നു വേണ്ട വേണ്ട കാലയിലും കയ്യിലും ഒന്നും പിടിക്കണ്ട വഴക്കുണ്ടാക്കി മാറി കടന്നു വരുന്നു ണം ദിവസവും ദിവസവും അങ്ങ് വലുതാകുകയാണ് എനിക്ക് എന്തൊരു ഇഷ്ടമാണ് Come on.
ഇവിടെയാണ് ഇന്നലെ ആ കുഴപ്പുള്ളി മരിച്ചു കിടന്നത്. ഇനി അങ്ങോട്ട് പോകണ്ടെന്നാണ് എന്റെ അഭിപ്രായം. എന്താ മിസ്റ്റർ ജയപാലൻ ഇങ്ങനെ ഭയപ്പെടുന്നത്? അല്ല സാറേ, ചില ഒറ്റയാൻ ആന കാണും. തന്നെയുമല്ല, നാട്ടു മനുഷ്യരെ പിടിച്ചുകൊണ്ടുപോകുന്ന കാട്ടുജാതിക്കാർ ഇപ്പോഴും ഉണ്ട് ഇവിടെ. അതിന്റെ കയ്യിൽ തോക്ക്. എന്റെ പൊന്ന് സാറേ, തോക്കിനകത്ത് കയറി വെടിവെക്കുന്ന ഒരു പഹയനുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, അത് വെടിയും വെക്കും ഇട്ടോ എന്നും പറയും. നോൺസെൻസ്. കമാ. ഞാനുള്ള സത്യം പറയാമല്ലോ, ഇനി ഒരടി മുമ്പോട്ട് വെച്ചാൽ എല്ലാം ഒപ്പം കഴിയും. ഞാൻ പോകട്ടെ. ഈ തടിയല്ലാതെ എന്റെ മനസ്സിലൊന്നുമില്ല സാറേ. ഞാൻ എന്റെ വൈഫിന്റെ അടുത്തും കുട്ടികൾക്കും ഒരു കാര്യം പോലും പറയാൻ പോന്നിരിക്കുന്നത്. പോരെങ്കിൽ അവള് ഗർഭിണിയാ സാറേ. എന്റെ കർത്താവേ, എനിക്ക് അങ്ങോട്ട് പറയാനുള്ളതല്ല, ഞാൻ ഇങ്ങോട്ട് പറയുകയാണ്. എനിക്കാണെങ്കിൽ പിള്ളേർ അഞ്ചും പെണ്ണു. എനിക്ക് വല്ലതും സംഭവിച്ചു പോയാൽ എന്റെ ഭാര്യ ഉൾപ്പെടെ പെണ്ണാറ്, അവരെ എല്ലാം എന്റെ പൊന്നേമ്മ നോക്കിക്കൊള്ളണം. ശരി, വരീൻ പോക. സത്യസ്ഥിതി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതെന്താ സാറേ? സത്യം പറയുമെന്ന് തോന്നുന്നു.
എന്ത് മിസ്റ്റർ ജയപാൽ എന്ത് കൊച്ചു മോനെ അങ്ങോടി അറിഞ്ഞുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഇട്ട് കൊല്ലിക്കുന്നത് ഈ എസ്റ്റേറ്റിന് വേണ്ടി കാടിൽ കിടന്ന് എത്രയാളെ കഷ്ടപ്പെട്ടവരാണ് ഞാൻ മിസ്റ്റർ രവീന്ദ്രൻ നിങ്ങൾ എന്നോട് ഒരു വാക്കുപോലും ചോദിക്കാതെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളോട് ഇത്ര ക്രൂരമായ ഒരു നടപടി എടുക്കണ്ടായിരുന്നു ഒരു കേസിന്റെ അന്വേഷണത്തിന് ഉദ്ദേശിക്കാത്ത പല രീതികളും പ്രയോഗിക്കേണ്ടതി വരും ഇതിൽ മിസ്റ്റർ വിജയൻ ഇടപെട്ടാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും കാട്ടുജാതിക്കാർ കുറ്റം ചെയ്തതിന് ഞങ്ങൾ എന്ത് പിഴച്ചു അവരുടെ സങ്കേതത്തിൽ ചെല്ലുന്ന ആരെയും ഉപദ്രവിക്കുന്ന സ്വഭാവമാണ് അവർക്ക് അവർ ഈ പാപം എന്ത് കുറ്റം ചെയ്തു എന്റെ ഗുരുവായൂരപ്പ ഇതെന്തൊരു അതിശയമപ്പ യഥാർത്ഥ കുറ്റവാളികളെ കിട്ടാത്തതിന് കയ്യിൽ കിട്ടിയവരെ തല്ലുന്നു നിങ്ങൾ ഇന്നലെ ആ പാവപ്പെട്ട ഭാനുമതിയെ ഭയപ്പെടുത്തിയെന്നും അപമാനിച്ചെന്നും ഞാൻ അറിഞ്ഞു അത് ശരിയായില്ല മിസ്റ്റർ വിജയൻ ഈ കേസ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് ഞങ്ങളുടെ ആവശ്യം മാത്രമല്ല നിങ്ങളുടെയും കൂടെയാണ് ഈ കേസ് അന്വേഷണത്തിൽ താങ്കൾ കൈകടത്തരുത് നിരപരാധികളെ കുറ്റം ചുമത്തിയിട്ട് എനിക്ക് ജീവിക്കേണ്ട മിസ്റ്റർ ഈ എസ്റ്റേറ്റ് ഈ നിലയിൽ അഭിവൃദ്ധിപ്പെടുത്തിയ തൊഴിലാളികളെ നിങ്ങൾ ഇന്നലെ വരിഞ്ഞുകെട്ടി തല്ലിയെന്നറിഞ്ഞു തല്ലിയെന്നത് സത്യം തന്നെ ഈ എസ്റ്റേറ്റിലെ ആളുകളുടെ സംഘടിതമായ പ്രവർത്തനം ഈ കേസിന്റെ പിന്നിലുണ്ടെന്നുള്ളത് ഇന്നലത്തെ സംഭവം തെളിയിക്കുന്നു ഇവിടുത്തെ ആളുകൾക്ക് ഇതിൽ പങ്കില്ലെന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല അതിലെനിക്ക് വിശ്വാസമില്ല ഈ കേസ് അന്വേഷിച്ചില്ലെങ്കിലും എനിക്ക് വിരോധമില്ല കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിന് നിങ്ങളുടെ അനുവാദമൊന്നും വേണം വേണ്ടി വന്നാൽ നിങ്ങളെയും ചൂട്ടി ചെയ്യാൻ ഞങ്ങൾക്ക് അധികാരമുണ്ട് ഞങ്ങളിവിടെ താമസിച്ചാണ് തെറ്റ് ഞങ്ങൾ പോകുന്നു പിള്ളേ ഡോമിനി കമാൻ യെസ് സർ മിസ്റ്റർ ഡോമിനി യെസ് സർ നമുക്ക് പോകാം ഇതിന്റെ ആവശ്യം ഇനിയും വരും മിസ്റ്റർ ജയപാലൻ അവർക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് ക്ഷമിക്കണം നിങ്ങൾ ആരാണെന്നും ഏതാണെന്നും അവർക്ക് മനസ്സിലായില്ല അതെനിക്ക് മനസ്സിലായി മുതലായി പക്ഷേ എനിക്ക് അതല്ല വിഷമം പാവം ഭാനുമതി കരഞ്ഞു കരഞ്ഞു മരിക്കാറായി വിജയൻ ചേട്ടൻ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചല്ലോ എന്ന് അത് കണ്ടപ്പോൾ എന്റെ ചങ്ക് തകർന്നു മുൻപത്തെ നിങ്ങൾ അവളോട് ചെന്ന് പറയൂ എനിക്ക് വേണ്ടി എല്ലാം ക്ഷമിക്കാൻ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് അയ്യോ വേണ്ട ആ പ്രദേശത്തേക്ക് ഇനി പോകണം എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞാൻ ഇനി ജീവിച്ചിരിക്കെ അവളെ ഞാൻ ഇങ്ങി കൊണ്ടുവരും എന്നാൽ ഇന്ന് തന്നെ അവളെ ഇവിടെ കൊണ്ടുവരണം എനിക്ക് അവളോട് ചിലത് സംസാരിക്കാനുണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിന്നോട് അപമര്യാദയായി പെരുമാറിയെന്ന് ഞാൻ അറിഞ്ഞു നീ ക്ഷമിക്കണം വേണ്ട വേണ്ട എന്നോട് മാപ്പ് പറയണ്ട ഭാനു നിനക്ക് എന്താണ് ഇത്ര ദുഃഖവും പരിഭ്രമവും മുമ്പൊരിക്കൽ ഈ ബംഗ്ലാവിൽ ഇതേ മുറിയിൽ ഞാൻ വന്നിട്ടുണ്ട് എന്താ ഭാനു നിന്റെ മുതുകൽ അങ്ങയുടെ ആളുകൾ കുറ്റം തെളിയിക്കാൻ എനിക്ക് നൽകിയ ശിക്ഷ അവർ നിന്നോട് ഇത്ര ക്രൂരമായി പെരുമാറിയോ നീ എന്തുകൊണ്ട് നേരിട്ട് എന്നോട് അത് പറഞ്ഞില്ല അങ്ങനെ വേദനിപ്പിക്കേണ്ടത് കരുതി ഹനു എനിക്ക് വേണ്ടി എല്ലാം ക്ഷമിച്ചു ആ നീ അറിഞ്ഞോ നിന്നെ ഉപദ്രവിച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം ഞാൻ പറഞ്ഞു വിട്ടു എന്റെ ജീവൻ രക്ഷിക്കാൻ വന്നവരായിരുന്നു പക്ഷേ നിന്നെ വേദനിപ്പിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവരെ ഉപേക്ഷിച്ചു അങ്ങയുടെ ജീവൻ അങ്ങക്ക് വിലയില്ലേ എന്റെ ജീവനേക്കാൾ കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കും ഈ കേസിനെ സംബന്ധിച്ച് വല്ല തെളിവുകളും അങ്ങേക്ക് കിട്ടിയോ ഇല്ല പക്ഷേ ഒന്നെനിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ
പ്രേതങ്ങളില്ല, മനുഷ്യർ. അവരെ കണ്ടുപിടിക്കുന്നതിൽ ഉദ്യോഗസ്ഥന്മാർ പരാജയപ്പെട്ടിരിക്കുന്നു. ഞാൻ അവരെ കണ്ടുപിടിക്കും ഭാനു, നിന്റെ സഹായം വേണം. ഞാനോ? അതെ, ഒരു പുരുഷനേക്കാൾ കൂടുതൽ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ ഒരു സ്ത്രീക്ക് കഴിയും, വിശേഷിച്ചും ഭാനുവിന്. ഞാൻ അങ്ങയുടെ ശത്രുവിനെ തെരഞ്ഞു പിടിച്ചു തന്നാൽ അങ്ങനെ എന്ത് തരും? നിനക്കോ? നിനക്ക് തരാൻ എന്റെ കയ്യിൽ ഒന്നും ശേഷിച്ചിട്ടില്ല ഭാനു, ക്ഷമിക്കൂ. മനസ്സിലായില്ല. എനിക്കുള്ളതെല്ലാം ഞാൻ നിനക്ക് തന്നുപോയി ഭാനു, എന്റെ മനസ്സും ശരീരവും സ്വത്തും എല്ലാം. ശത്രുവിനെ കാണിച്ചു തരുന്ന നിനക്ക് തരാൻ ഇനി എന്റെ കയ്യിൽ ഒന്നുമില്ല. ഭാനു, ഭാനു, എന്താ എന്തിനാ കരയുന്നു? ഒന്നുമില്ല, അങ്ങയുടെ വാക്കുകൾ എന്റെ മനസ്സിൽ എവിടെയോ ചെന്ന് തറച്ചു, ഞാൻ ഓർക്കാതെ കരഞ്ഞുപോയി. അത്രയേ ഉള്ളൂ മണ്ടി. ജീവിതത്തിൽ ഒളിക്കാനും ചതിക്കാനും ഞാൻ പഠിച്ചിട്ടില്ല. അങ്ങ് സത്യസന്ധനാണോ? എന്താ എന്ന് നിനക്ക് ഇപ്പോഴും വിശ്വാസമായില്ലേ? അങ്ങയെ കൊല്ലാനിരിക്കുന്ന ശത്രുവിനെ ഞാൻ കാണിച്ചു തരാം. അയാൾ അങ്ങ് വെടിവെച്ച് കൊല്ലുമെന്ന് എന്റെ കയ്യിലെടുത്ത് സത്യം ചെയ്യുമോ? എന്തിനു സംശയിക്കുന്നു ഭാനു? അയാളെ ഞാൻ അപ്പോൾ അവിടെ വെച്ച് വെടിവെച്ചു കൊല്ലും. നിമിഷ നേരത്തിനുള്ളിൽ കാണിച്ചു തരാം. എവിടെ ഭാനു, എവിടെ? അങ്ങ് ദൂരെ എങ്ങും പോകണ്ട, ഇതാ ഞാൻ തന്നെ വെക്കുവരെ. ഭാനു, ഞാനാണ് നിങ്ങളുടെ ശത്രു. അങ്ങയുടെ സ്വത്തിന് വേണ്ടി ഈ കാട്ടിൽ ദാഹിച്ച് നടക്കുന്ന രക്തപിശാചാണ് ഞാൻ. എന്തിനു നോക്കി നിൽക്കുന്നു? നിനക്ക് ഭ്രാന്ത? ഇല്ല, അങ്ങയെ കൊല്ലാനുള്ള അവസാനത്തെ കെണിയും ഞാൻ ശരിപ്പെടുത്തിയിരുന്നു. അങ്ങ് സത്യസന്ധനാണെങ്കിൽ, വാക്ക് പാലിക്കുന്നവനാണെങ്കിൽ എന്റെ കയ്യിലടിച്ച് സത്യം ചെയ്തത് നടപ്പിലാക്കും. ഭാനുമതി, നീ എല്ലാം ഒന്ന് വിശദമായി പറയൂ. ഇതിൽ കൂടുതൽ എന്നോടൊന്നും ചോദിക്കരുത്, ഞാനൊന്നും പറയില്ല. എന്തിനു നോക്കി നിൽക്കുന്നു? അങ്ങ് കള്ളനാണ്, വഞ്ചനാണ്, വാക്ക് പാലിക്കാത്തവനാണ്. എന്നോട് സ്നേഹമുണ്ടെങ്കിൽ പറയരുത്, നിങ്ങൾ ജീവൻ അപകടത്തിൽ. ചേട്ടന്റെ ജീവൻ രക്ഷിക്കാൻ. എന്ത്? അന്ന് അദ്ദേഹത്തെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, ഞാൻ പറഞ്ഞത് അദ്ദേഹം കേട്ടില്ല, അദ്ദേഹം മരിച്ചു. അന്ന് ജീവകാരുണ്യത്തിന്റെ പേരിൽ പറഞ്ഞ അതേ വാചകം ഇന്ന് സ്നേഹത്തിന്റെ പേരിൽ ഞാൻ ആവർത്തിക്കുന്നു. അങ്ങയുടെ ജീവൻ അപകടത്തിലാണ്, വേഗം ഈ സ്ഥലം വിടൂ, സ്വന്തം ജീവനെ രക്ഷിക്കൂ. ഞാനിത് പറഞ്ഞത് കാരണം അവരെന്നെ കൊന്നെന്ന് വരാം, അതറിഞ്ഞുകൊണ്ട് തന്നെ ഒരു പുരുഷനെ പ്രേമിച്ചു പോയ സ്ത്രീയുടെ ഹൃദയ വികാരത്തോട് ഞാൻ അപേക്ഷിക്കുന്നു. വേഗം ഈ സ്ഥലം വിടും. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, എല്ലാ കുറ്റങ്ങളും ഞാൻ സ്വയം ഏറ്റെടുത്തു. പക്ഷേ ഇനി നിങ്ങൾ എന്നെ ഇതിനുപയോഗിക്കണ്ട. അദ്ദേഹത്തോടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് ഞാൻ പോന്നു. അദ്ദേഹം എന്നെ കൊല്ലാതെ വിട്ടു. എങ്കിൽ നിന്നെ ഞാൻ കൊല്ലാവടി.
വഞ്ചി വാടി നടകളി ഇവിടെ ഗുഹയിൽ അടയ്ക്ക് പുറത്തേക്ക് വിടരുത് വിടോ എന്നെ വിടോ ദ്രോഹികളെ വിടോ എന്നെ അയ്യോ എന്നെ വിടോ ഇത്തവണ നമ്മൾ പിടിച്ചു അവൻ ഇനി രക്ഷപ്പെടാൻ അവൻ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ കാണാനില്ലല്ലോ നമ്മുടെ ഈ കേസുമായിട്ട് ബന്ധമുള്ളതാണ് ഉടനെ സാറിനെ അറിയിക്കണം ഈ കേസ് ജയിച്ചാൽ എനിക്ക് പ്രമോഷൻ കിട്ടും എനിക്കും പാമ്പിനെ പിടിക്കാൻ വന്നതാ യജമാ യജമാ ഞങ്ങൾ പാമ്പിനെ പിടിക്കാൻ വന്നതാ യജമാ ഇവിടെയും കണ്ടുപോകില്ല വേറെ എവിടെയെങ്കിലും പോയി പാമ്പിനെ പിടിച്ചോളാം പാമ്പിനെ പിടിക്കാതിരിക്കാൻ ഒക്കത്തില്ല അപ്പോ കേസ് കളഞ്ഞു പുള്ളിയെ പിടികിട്ടി വേറെ സാർ കൊലപ്പുള്ളിയെ കണ്ടു സാർ ഞാനാണ് കേസ് പിടിച്ച എന്റെ പ്രൊമോഷന്റെ കാര്യം സാറേ ഞാനാ ആദ്യം കണ്ടത് എനിക്കാ പ്രൊമോഷൻ ബഹളം വയ്ക്കാതെ കാര്യം പറ സാർ കൈലാസ് എസ്റ്റേറ്റിൽ ഇന്ന് വരെ നടന്നിട്ടുള്ള എല്ലാ കൊലപാതകവും തെളിയാൻ പോകുന്നു കൊലപ്പുള്ളി ഒരു ഗുഹയിലുണ്ട് പിള്ളെ നിങ്ങളെക്കാൾ മുമ്പ് എനിക്ക് ഈ വിവരങ്ങളെല്ലാം അറിയാം നമ്മളൊരു തൂക്കുമായി ചെല്ലുമ്പോഴേക്കും തെളിയുന്ന കേസല്ലിത് അവരുടെ ഉദ്ദേശം എന്താണ് അവരുടെ പിന്നിൽ ഗൂഢമായി പ്രവർത്തിക്കുന്ന ആരാണ് ഈ വിവരങ്ങളൊക്കെ അറിയണം ഭാവം ആ ജയവാലൻ സൂപ്രണ്ടിനെയും പെങ്ങളെയും നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചു നിങ്ങൾ വരൂ മിസ്റ്റർ ജയബാലൻ നിങ്ങളുടെ സഹോദരി ഇതുപോലൊരു ഗൂഢസങ്കേതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നിട്ട് നിങ്ങൾ അറിയാതെ പോയതിൽ എനിക്ക് അത്ഭുതം തോന്നും ആ സി ഐ ഡി ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ കാര്യങ്ങൾ എത്ര ശരിയാണ് എന്റെ ഗുരുവായൂരപ്പ ഇതെന്തൊരു അതിശയം എന്റെ കൊച്ചുമുതലാളി ഇപ്പോഴത്തെ പിള്ളേരുടെ സ്വഭാവമല്ലേ എന്ത് സാഹസവും പ്രവർത്തിക്കാൻ മടിക്കാത്ത കലികാലമാണിത് അല്ലാതെ ഞാൻ എന്തു പറയാനാണ് അവളിപ്പോൾ എവിടെ പോയെന്നാണ് കൊച്ചുമുതലാളി പറയുന്നത് അവൾ കൂടുതലൊന്നും സംസാരിക്കാതെ പുറത്തേക്ക് ഓടി നിശ്ചയമായും ഈ കാട്ടിലുള്ള ഏതെങ്കിലും ഗൂഢസങ്കേതത്തിൽ കാണും നിങ്ങൾ സമാധാനിക്കും ഞാൻ പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട് ഏതായാലും ഈ കേസ് ഇതോടെ തെളിയുമെന്നുള്ളത് തീർച്ച നിങ്ങൾ പോകും മരുന്നോ നല്ല മരുന്ന് അരമരുന്ന് പൊടിമരുന്ന് വാട്ടുമരുന്ന് നീറ്റുമരുന്ന് മരുന്നോ നല്ല മരുന്ന് അരമരുന്ന് പൊടിമരുന്ന് വാട്ടുമരുന്ന് നീറ്റുമരുന്ന് മരുന്നോ നല്ല മരുന്ന് അരപ്പീരിക്കും മുഴുപ്പീരിക്കും വാട്ടുമരുന്ന് അസൂയയ്ക്കും വസൂരിക്കും നീറ്റുമരുന്ന് അരപ്പിരിക്കും മുഴുപ്പിരിക്കും വാട്ടുമരുന്ന് അസൂയയ്ക്കും വസൂരിക്കും നീറ്റുമരുന്ന് കറക്ക് അടിക്ക് കറി മരുന്ന് കണ്ണ് കടിക്ക് പൊടി മരുന്ന് കഷണ്ടിക്കും പ്രേമത്തിനും മറു മരുന്ന് മരുന്നോ നല്ല മരുന്ന് അരമരുന്ന് പൊടിമരുന്ന് വാട്ടുമരുന്ന് നീറ്റുമരുന്ന് മരുന്നോ അടുത്ത വീട്ടിലെ ചെറുപ്പക്കാരന്റെ കടക്കണ്ണിലെ പൂവ് അകത്തു നിന്ന് മുളച്ചു വന്ന സ്വപ്നത്തിന്റെ വേര് സ്വപ്നത്തിന്റെ വേര് സമ
സമം സമം ചേർത്ത് അരച്ചുരുട്ടി പ്രേമമേൻ പൊടി ചേർത്ത് അടുക്കയോളം മൂന്നു നേരം കഴിച്ചാൽ നിന്റെ ഉരുണ്ടു കേറ്റവും പെരുണ്ടു കേറ്റവും പമ്പ കടക്കും പെണ്ണെ പമ്പ കടക്കും മരുന്നോ നല്ല മരുന്ന് അരമരുന്ന് പൊടിമരുന്ന് വാറ്റമരുന്ന് നീറ്റമരുന്ന് മരുന്നോ നല്ല മരുന്ന് വൈദ്യരേ വയ്യുമ്പം വയ്യുമ്പം മനസ്സിനകത്തൊരു ചുട്ടുലൊടുക്ക് തനിക്കും തരാം വൈദ്യരേ വൈദ്യരേ വയ്യുമ്പം വയ്യുമ്പം മനസ്സിനകത്തൊരു ചുട്ടുലൊടുക്ക് ഓലക്ക ചുട്ടാറ് നീക്കി ഒരു കഴഞ്ച് ഓലക്ക ചുട്ടാറ് നീക്കി ഒരു കഴഞ്ച് ഇരുമ്പ് ചുട്ട് തുരുമ്പ് നീക്കി അരക്കഴഞ്ച് ഇരുമ്പ് ചുട്ട് തുരുമ്പ് നീക്കി അരക്കഴഞ്ച് എടുത്തുണക്കി പൊടിച്ചു വെച്ച് ചൂരൽ കഷായമിട്ട് മടുക്കുകോളം മൂന്നു നേരം കുടിച്ചാൽ നിന്റെ ലൊട്ടിലൊടുത്തും തട്ടിപ്പും പറ പറക്കും അളിയാ പറ പറക്കും പൊടിമരുന്ന് വാറ്റുമരുന്ന് നീറ്റുമരുന്ന് മരുന്നോ നല്ല മരുന്ന് ഇക്കടെ മരുന്നിടൂ ഗുളുകുളു ജ്വരമുണ്ട് പോയിടും മർദ്ദനിലിടൂ ലേപനിലിടൂ വേദന ഉടുക്കലിടുക അഭിജ്ഞാന ശാകുന്തളമുലു വിക്രമം വിഷയം ഏത് നൈന താരകേശ്വരി സിംഹാടു മർഗായിടു അമൃത്യോടു ഇന്ത മരുന്ന് വൃതസജീവനി മുറിവിടു ചതവിടു പക്കാസ് മരുന്നിടു എടി ലാടവൈദ്യന്മാര് വരുന്നുണ്ട് തലവേദനയ്ക്ക് മരുന്നുണ്ടോ എന്ന് ചെന്ന് നോക്കാൻ പാടി ഏതോ ലാട ഉരുക്കന്മാർ വരുന്നു അവിടെ നല്ല മരുന്ന് കണ്ടോ ഇങ്ങോട്ട് വാടും മരുന്നിടും നല്ല ഒറ്റ മൂല മരുന്ന് കാണും നമ്മുടെ മുറിവിനും കടുവിനെല്ലാം പറ്റിയ മരുന്ന് ആശുപത്രി പോകാൻ നിങ്ങളുടെ മരുന്നിന് പറ്റിയ മുറിവുണ്ട് ഇയാൾ എന്തൊരു മണ്ടനാണ് നിങ്ങളുടെ കയ്യിലെ മുറിവിന് പറ്റിയ മരുന്നുണ്ടോ കളറിടൂ ഇവരൊക്കെ ആരിടൂ ചാമട വിടൂ ആലുമോട് കൊടു കൈത്തോക്ക് മുറിവിടൂ തല്ലിടൂ തല്ലിടൂ എപ്പോഴും ഉണ്ടാ എപ്പോഴും ഇപ്പോഴും ഒന്നും അല്ലെങ്കിൽ ആനമുട്ട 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 ഇങ്ങോട്ട് വന്നേ ഒരു രഹസ്യം പറയാനുണ്ടോ എടാ ഏത് രഹസ്യം ആയാലും ഇവിടെ നിന്ന് പറയാനാ ഇവർക്ക് മലയാളം അറിഞ്ഞുകൂടാ ഏതാണ്ട് ഗിൽബാനീസിന്നല്ലാണ്ട് വന്നതാ ഇത് വേണാ മംഗളാവിലൊരു വണ്ടി പോലീസ് വന്നിട്ടുണ്ട് ഇന്ന് കാട് മുഴുവൻ തിരച്ചിലുണ്ടാവും അനുമതിയെ കാണാത്ത കൊണ്ട് ഈ തീർച്ചയായും അന്വേഷണം ഉണ്ടാവും ഇന്ന് തന്നെ സ്ഥലം വിടണം ശരിയെങ്കിൽ പൊയ്ക്കളെ ജാഗ്രതയായിരിക്കണം ഭാനുമതിയിൽ നിന്ന് ഇതുവരെ അവർക്ക് വേണ്ടത്ര തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല ഇനി അവളെ അവർ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ
അവർ നമ്മുടെ രഹസ്യങ്ങളെല്ലാം തോർത്തിയെടുക്കും. അതിനു മുൻപ് അവളെ കൊന്ന് ഏറ്റവും താഴ്ന്ന കൊക്കയിലേക്ക് എറിഞ്ഞേക്കും. ഭയപ്പെടണ്ട, എല്ലാം ഞങ്ങൾ ഏറ്റു പോ. എന്താണാ മിഴിച്ചു നോക്കുന്നത്? അടുത്ത സംഗമത്തിലേക്ക് പോകേണ്ടതല്ലേ എല്ലാവരും? ഈ സാധനങ്ങളെല്ലാം പെറുക്കി ചെങ്ങാടത്തിൽ കയറ്റി. മരുന്നോ നല്ല മരുന്ന്, അരമരുന്ന്, പൊടിമരുന്ന്, വാട്ടുമരുന്ന്, നീറ്റുമരുന്ന്, മരുന്നോ
ആരാടാ ഇത്ര ധൈര്യത്തോടെ ഈ കാട്ടിൽ വന്ന് കയറാനും പാടാനും? ഓ, ഇത് നമ്മുടെ മരുന്ന് വ്യാപാരിയാണ്. പാവങ്ങളാട്ടാണ് സാധുക്കൾ. ഇവരുടെ കയ്യില് അതിന് ദിവസീയം മരുന്നുണ്ടോ? എന്റെ മുതുകില് മുറിവിന് ഇന്നലെ മരുന്ന് വെച്ചു. ഇന്ന് മുറിവിന്റെ പാട് പോലും കാണുന്നില്ല. എങ്കിൽ അവരെ നമ്മുടെ കസ്റ്റഡിയിൽ നിർത്തിയാൽ എന്താ? പിന്നെ ഈ സാധനങ്ങൾ മുഴുവൻ അവരെ കൊണ്ട് ചോപ്പിച്ച് ചെങ്ങാരത്തിൽ കയറ്റി അക്കരെ എത്തിക്കും. എന്താ? ശരി, വേഗം വിളിച്ചോണ്ട്. നമസ്കാരം. ഇത് എവിടെ ഇടൂ? ഗുഹകളിടൂ? പൗരാണിക ശില്പകലാ ജീർണോദ്ധാരണ അതിശയം. കളറിടൂ, മുഖം മൂടി ലവ്ടു. എന്താണ് നിനക്ക് ഇത്ര നാണം? എടാ, ഇവന്മാർക്ക് നല്ല തടിയുണ്ടല്ലോടാ. മല മലടു തവിടുപൊടി തരിപ്പണം പപ്പടലുടു. ഈ തടിമാടലുടു പണ്ടാരലുടു. വാമഭാഗേ ഭീമാകാര ഏകലോചന യമപുരി ഗമനേക്കമെന്ന കല്ല. ശരി ശരി, നീ എല്ലാം കൂടി ഈ പെട്ടിയെല്ലാം തൂക്കിയെടുത്ത് കടവിലേക്ക് കൊണ്ടുപോകും. നടയിടൂ, വേഗം വാങ്ങട്ടടാ. വള്ളം തള്ളിവിടടാ, തള്ളിവിടാൻ വള്ളം. എടാ, നിങ്ങളെല്ലാവരും കൂടി ഒരു നല്ല പാട്ടും പാടി ചെങ്ങാടം തുഴഞ്ഞ് അക്കരയ്ക്കെത്താൻ. എന്തിനു പാട്ടിലിടു, പാട്ടിൽ മലയാളം പാട്ടിലിടു. അമരാവതി അമരാവതി എന്നൊരു വീട്, ആകാശ പെൺകൊടിമാർ ചൂടിയാലും തീരാത്ത പൂ പൂ പൂ. അളകാപുരി അളകാപുരി എന്നൊരു നാട്, അതിൽ അമരാവതി അമരാവതി കൊടിമാ ചൂടിയാലും തീരാത്ത പൂ പൂ പൂ. അളകാപുരി അളകാപുരി എന്നൊരു നാട്. നക്ഷത്രപ്പൂ
തിരുമലിടാൻ ഓണപ്പൂ തിരുവോണപ്പൂ തിരുവോണ തിരുവോണ തിരുവോണപ്പൂ അളകാപുരി അളകാപുരി എന്നൊരു നാട് അളകാപുരി അളകാപുരി എന്നൊരു നാട് അതിൽ അമരാവതി അമരാവതി എന്നൊരു വീട് ആ വീടിൻ പൂമുഖത്തിൽ പൂത്തു നിൽക്കും പൂമരത്തിൽ പൂ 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 ആകാശ പെൺകൊടിമാർ ചൂടിയാലും തീരാത്ത പൂ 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 അളകാപുരി അളകാപുരി എന്നൊരു ഓടിക്കോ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 ടിക
സമയത്ത് വന്ന് ഞങ്ങളെ സഹായിച്ചതിന് വളരെ നന്ദി. ആരാണെന്ന് മനസ്സിലായില്ലല്ലോ. അതൊക്കെ പിന്നെ പറയാം. ആർക്കും അപകടമൊന്നും ഉണ്ടായില്ലല്ലോ. ഇല്ല. ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഇല്ല, മനസ്സിലായില്ലല്ലോ. ഓ, രമേശൻ. ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഇതാരാണെന്ന് നോക്കൂ.
രവീന്ദ്രൻ. Congratulations, Mr. Vijayan. Congratulations. നീ മരിച്ചില്ലേ ദ്രോഹി. എങ്ങനെ ഇരിക്കുന്നു മിസ്റ്റർ വിജയൻ? നിങ്ങളുടെ സുഹൃത്തും ബന്ധുവും നിങ്ങളെ കൂടി കൊന്നാൽ നിങ്ങളുടെ സ്വത്ത് മുഴുവൻ ഇവന് കിട്ടുമെന്നായിരുന്നു ഇവന്റെ മോഹം. ഈ റാസ്കലിന്റെ ഭക്തിയും തൊഴിലും കണ്ടപ്പോഴേ ഞാൻ കരുതിയത് അവൻ ഒരു ദ്രോഹിയായിരിക്കുന്നു. പക്ഷെ നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിച്ചു. ക്ഷമിക്കണം, ഇവൻ ഇത്തരം ഒരു വിഷപ്പാമ്പാണെന്ന് അറിഞ്ഞിരുന്നില്ല മിസ്റ്റർ രവീന്ദ്രൻ. എന്റെ ഗുരുവായൂരപ്പാ, ഇവരാരൊക്കെയാണെന്ന് മനസ്സിലായോ അപ്പാ? ഇദ്ദേഹം പോലീസ് ചീഫ്, ഇദ്ദേഹം അസിസ്റ്റന്റ്, ഞാൻ കാൺസ്റ്റബിളാ, ഇവളെന്റെ അസിസ്റ്റന്റ്. കാട്ടുപോത്ത ചക്കാല, നീ എത്ര എണ്ണത്തെ കൊന്നിട്ടുണ്ടടാ? ഇനിയാളോ ഉപദ്രവിക്കരുത്. എഴുന്നേര്, എഴുന്നേര്, വാ. എടാ, ഞാൻ അന്ന് പറഞ്ഞിട്ടില്ലടാ ഈ തുണിക്കേസിന്റെ ആവശ്യം വരുമെന്ന്. എന്നടാ ഇൻസ്പെക്ടർ, ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. നിൽക്കണം, നിൽക്കണം, ക്ഷമിക്കണം. എന്റെ സഹോദരന്റെ കൊല ഞാനും കുറ്റക്കാരിയാണ്. എന്നെയും ശിക്ഷിക്കണം. ആര്? ഭാനുമതിയോ? അതെ, നിങ്ങളുടെ ഭാനുമതി തന്നെ, വേറെ ആരുമല്ല. അഗ്നിയിൽ ഹോമിച്ച മനസ്സും ശരീരവുമാണ് ഭാനുമതിയുടെ. കൺഗ്രാചുലേഷൻസ് മിസ്റ്റർ വിജയൻ. ഈ ശുഭമുഹൂർത്തത്തിൽ എന്റെ നാദസ്വരം കൂടെ ഒന്ന് നടക്കട്ടെ.